വലിയ സ്രാവ് വന്നിട്ട് സ്രാവ് வீடியோ சப்ஸ்கிரைப் பண்ணுங்க லைக் பண்ணுங்க. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നേരെ തമിഴ്നാട്ടോട്ടാണ്. തമിഴ്നാട്ടിനകത്ത് ഒരു ഫോറസ്റ്റിനകത്ത് ഒരു വാട്ടർ ഫാൾസ് ഉണ്ട്. പേര് നമ്മൾ അവിടെ പോയിട്ട് പറയാല്ലേ, അവിടെ പോയിട്ട് പറഞ്ഞ സസ്പെൻസ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ഒരാളും കൂടി ഉണ്ട്, ഇവളെ ഫ്രണ്ട് ഉണ്ട്, വിനുണ്ട്, നമ്മളെ ബർത്ത്ഡേ ഒക്കെ വന്ന ആ കുട്ടിയുണ്ട്, എല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ അവളെ പിക്കപ്പ് ചെയ്യണം. അവള് വന്നിട്ട് ഇവിടെ ഇന്ദിരാ റെഡി വന്ന് നിൽപ്പുണ്ട്. അപ്പൊ അവളെയും കൂട്ടിയിട്ട് നമ്മൾ നേരെ പോവാണ്. അപ്പൊ നമുക്ക് പോന്ന വയ്ക്കാനാട്ടാ. അപ്പോൾ ഗൈസ്, നമ്മൾ പോകാൻ വേണ്ടി റെഡിയായി. വെയിറ്റ് ചെയ്ത ആൾ നേരെ ഇവിടത്തേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇത് ഒരാളിവിടെ ഡാൻസ് കളിച്ചിരിക്കുന്നുണ്ട്, അതൊരാളവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി നമ്മൾ, അപ്പോൾ സ്ഥിരമാണ്, അപ്പോൾ കുഴപ്പമില്ല. അപ്പം ലെറ്റ്സ് ഗോ കം. നമ്മളങ്ങനെ മടിവാള ഏകദേശം എത്തി. നമ്മൾ മടിവാളയിൽ നിന്ന് നമ്മുടെ നേരെ ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞിട്ട് നമ്മളെങ്ങോട്ട് പോകണം? നമ്മൾ ഹൊസൂർ റോഡിലോട്ട് കയറി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി സ്ട്രെയിറ്റ് പോകണം. നമ്മൾ മാപ്പ് ഇട്ടില്ല, അപ്പോൾ ഇവിടുന്ന് ഇനി മാപ്പ് ഇടണം തോന്നുന്നു. കാരണം സ്ട്രെയിറ്റ് റോഡാണ്, ഇനി ഒന്നും തെറ്റാനും പിടിക്കാനൊന്നും ഇല്ല. നേരെ പോയാൽ മതി. നേരെ അത്തിപ്പല്ലെ കർണാടക ബോർഡർ, അവിടെ നേരെ താണ്ടി തമിഴ്നാട്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ റൂട്ട്. അപ്പം ലെറ്റ്സ് ഗോ. അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ ബ്രിഡ്ജിലോട്ട് കയറാൻ പോവാണ്. ഈ ബ്രിഡ്ജ് എന്ന് പറയുന്നത് ഇലക്ട്രോണിസിറ്റി ഡയറക്റ്റ് ടച്ച് ആകുന്ന ബ്രിഡ്ജാണ്. ഇത് 9 കിലോമീറ്റർ സെറ്റ് ബ്രിഡ്ജായിട്ടാണ്, ഫുള്ള് ബ്രിഡ്ജിൻ്റെ മേലോട്ട് തന്നെ. ഇവിടെ നമുക്ക് 2 വീലറിനും ടോൾ ഉണ്ട് കേട്ടോ. 25 റുപ്യായിട്ടാണ് തോന്നുന്നു 2 വീലറിന് ടോള്. അതും 1 വേ മാത്രമേ ഉള്ളൂ, 2 വേ എടുക്കാൻ പറ്റില്ല. 1 വേ മാത്രം എടുത്തിട്ട് വരണം. തിരിച്ചു വരുമ്പോൾ വീണ്ടും നമ്മൾ ഇങ്ങോട്ട് ടോൾ എടുക്കണം. അപ്പോൾ ഗൈസ്, ഇവിടുന്ന് സ്ട്രെയിറ്റ് റോഡാണ് കേട്ടോ, 7 കിലോമീറ്റർ. അത് കഴിഞ്ഞ് നമ്മൾ ഇലക്ട്രോണിസിറ്റി നമ്മളെത്തും. അപ്പോൾ ഇനി അവിടുന്ന് തെറ്റുന്ന റൂട്ട് കാണിച്ചു കേട്ടോ. കാരണം ഇനി ഇവിടെ നിന്നൊന്നും എടുക്കാനൊന്നുമില്ല, ഫുള്ള് ഈ ബ്രിഡ്ജിലൂടെ യാത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഭയങ്കര കാറ്റുമാണ്, ഒന്നും കേൾക്കില്ല, ഫുള്ള് നോയ്സ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമുക്കിനി ബ്രിഡ്ജൊക്കെ ഇറങ്ങിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഇലക്ട്രോണിസിറ്റി ടോളിലെത്തി കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളൊരു 30 കിലോമീറ്റർ കഴിഞ്ഞേട്ടോ. അപ്പം നമ്മളിങ്ങനെ സെക്കൻഡ് ടോളും കഴിഞ്ഞ്. ഇവിടെ നമുക്ക് ടോളൊന്നുമില്ല, ബൈക്കൊക്കെ ഫ്രീ ആണ്. അവിടെ ഇലക്ട്രോണിസിറ്റി മാത്രമേ ബൈക്കിന് ടോളുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ ഫ്രീ ആണ്. നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് ഇനിയും ഉണ്ട് ഒരു 40-45 കിലോമീറ്റർ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെ സിഗ്നൽ എന്തോ റോഡ് പാതി ക്ലോസ് ചെയ്തേക്കുക. അതുകൊണ്ട് എന്തോ ഇതാണ് ഗായ്സ് തമിഴ്നാട് ബോർഡർ. അപ്പം നമ്മളിത് തമിഴ്നാടോട്ട് കടക്കുവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലോട്ട് കയറിയിരിക്കുകയാണ് ഗൈസ്. നമ്മളെ കൂടെ വന്ന് അവിടെ എന്തോ ആവശ്യത്തിന് വിളിക്കുന്നുണ്ട്, നോക്കട്ടെ. വണ്ടി സൈഡാക്കി വെച്ചേക്കാം. അപ്പോൾ ഗൈസ്, ഇവള് ഏതോ ഒരു കുടുംബക്കാരിനെ വിളിച്ചു വരുത്തുന്നുണ്ട് ഇവളെ നാട്ടിൽ നിന്ന്. ഇവള് ശരിക്കും തമിഴ്നാടാണ് കേട്ടോ. അപ്പോൾ ആ കൃഷ്ണഗിരിയിൽ നിന്ന് ഇവളെ ആരോ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവള് വിളിച്ചു വരുത്തുന്നുണ്ട്. ഇവൾ ഒറ്റക്കാന്ന് പറഞ്ഞിട്ട് ഇവള് നേരെ ഇപ്പം ഇനി അവളെ വണ്ടി പോകേണ്ട പരിപാടിയാണ്. ഇപ്പം ഞാനിനി ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യണം. ഇപ്പം നമ്മൾ തമിഴ്നാട് കയറിയിട്ടുണ്ട്. ഇത് നമ്മൾ പുറകെ കാണുന്നത് തമിഴ്നാട് ചെക്ക് പോസ്റ്റ് ആണ് കേട്ടോ. അങ്ങനെ വലിയ കാര്യമായിട്ട് ചെക്ക് പോസ്റ്റ് ഒന്നുമില്ല, മെയിൻ ഹൈവേ ആണ്. അവിടെ ജസ്റ്റ് ഒരു ബോർഡ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇങ്ങോട്ടേക്ക് സ്ട്രെയിറ്റ് പോകണത്. ഇനി പോകുന്നതിന് തമിഴ്നാട് ബസ്സുകളാണ് ഇഷ്ടം പോലെ. ഗൈസ്, ഇവിടെ കയറിയപ്പോൾ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ കംപ്ലീറ്റ് പടക്കക്കടകളാണ് കേട്ടോ. ഇവിടെ നിന്നാണ് ശരിക്ക് നമ്മളെ നാട്ടിലേക്കെല്ലാം പടക്കങ്ങൾ വരുന്നതെന്ന് തോന്നുന്നു. ശരി, കർണാടകയിലേക്ക് വരുന്നൊക്കെ വരുന്നത്. ബാംഗ്ലൂരേക്കൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടാണ് പടക്കം മേടിക്കുക. ഈ ഹൊസൂർ വന്നിട്ടാണ് പടക്കം മേടിക്കുക. അപ്പം നമുക്കിനി അടുത്ത പ്രാവശ്യം പടക്കം മേടിക്കാൻ ഇങ്ങോട്ടേക്ക് വരാം. ഇവിടെ നല്ല ചീപ്പ് റേറ്റിന് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം ഫുള്ള് ഒരു സൈഡ് മൊത്തം പടക്കക്കട. നമ്മുടെ മാഹിയിലൊക്കെ പോയാലേ, മാഹിയിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഫുൾ ടൈം അപ്പുറത്തിപ്പുറത്തൊക്കെ ഫുൾ ബീവറേജ് അല്ലേ കാണും. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മൊത്തം പടക്കക്കട. അപ്പം നമ്മുടെ ചില യാത്രകളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ശരിക്കും പ്ലാൻ ചെയ്തിട്ട് വരുന്ന യാത്രയല്ല ഇത്. നമ്മൾ ഇന്നലെ രാത്രി പെട്ടെന്നൊരു യാത്ര പോകണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അപ്പാട് ഇറങ്ങി തിരിച്ചൊരു യാത്രയാണ്. നമ്മളൊന്നും ആലോചിച്ചില്ല. ഇങ്ങനെയൊരു സ്ഥലം കണ്ടു, ആ പോവാന്ന് പറഞ്ഞു. കിലോമീറ്റർ നോക്കിയില്ല, ഒന്നും നോക്കിയില്ല. അപ്പോൾ ഡയറക്റ്റ് പോകാൻ്റെ കണ്ടീഷനിൽ പോയി. ശരിക്കും യാത്ര പോകുമ്പോൾ നമ്മൾ അങ്ങനെ പോകണം. നമുക്ക് ഒരു പ്ലാൻ ചെയ്ത് എന്താ പറയണ്ടേ, അങ്ങനെ ആ ഒരു സെറ്റപ്പ് അല്ലാതെ നമുക്ക് പെട്ടെന്ന് തോന്നുന്ന യാത്രകൾ പോയി കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു സുഖമാണ് കേട്ടോ. ഒന്നും ഒരു പ്ലാനിങ് ഒന്നുമില്ല ഇതിന്.
അപ്പോൾ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ വീഡിയോകൾക്കായി ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഗായ്സ്, ഇവളിത് എൻ്റെ അടുക്കൽ നിന്ന് മാറിയിട്ട് അവളെ കൂടെ പോകാൻ വേണ്ടി പോണു. നേരത്തെ പോയില്ല കേട്ടോ, നേരത്തെ നമ്മളിപ്പോൾ തിരിച്ചു വന്നു. ഇനിയിപ്പോൾ അവൾ ഇവിടുന്ന് പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, വിട്ടോ. ഇനി ഒറ്റയ്ക്കുള്ള റൈഡാണ് കുറച്ച്. അവൾ അവളുടെ കൂടെ പോയി വെച്ച് പിടുത്ത അവള് എന്നോട് ഫസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. ഞാനൊരു 60 മേലെ പോകില്ലെന്നൊക്കെ പറഞ്ഞതാ. അവള് നല്ല 80 ആ റേഞ്ചിലാ പോണേ. ഞാൻ പറഞ്ഞു, എന്നോട് അവള് പറഞ്ഞു 80 പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞാൻ നല്ല പിടുത്താൻ കുടിച്ചു. ഞാൻ കുറേ സമയം നമ്മൾ കുറച്ച് ദൂരം വരുന്നുണ്ട്, അവളെ വെയിറ്റ് ചെയ്യും. അങ്ങനെയാണ്. ഇപ്പൊ നല്ല പോക്ക് പോകണ്ട അവള്. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു പ്രാവശ്യം കൂടി ഇങ്ങോട്ട് വരണ്ടവരും തോന്നുന്നു കേട്ടോ. കാരണം ഇവിടെ നല്ലൊരു മല കാണുന്നുണ്ട്. നമുക്ക് ട്രെക്കിങ്ങിന് പറ്റിയ സ്പോട്ടാണെന്ന് തോന്നുന്നു. നമുക്ക് അന്വേഷിച്ച് നോക്കാം. നമ്മളിപ്പം ഏകദേശം ഇവിടെ എത്തിച്ചു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ കൊടുത്തില്ല കേട്ടോ. തമിഴ്നാടാണ്, എല്ലാം തമിഴിലാണ് എഴുതിയേക്കുന്ന ബോർഡുകളെല്ലാം. പിന്നെ അവിടെ 2 ബോർഡുണ്ട്, കൃഷ്ണഗിരി എന്ന് പറഞ്ഞിട്ട് റൈറ്റ് എടുക്കാൻ. അപ്പോൾ ഞാൻ കൃഷ്ണഗിരിയിലേക്ക് റൈറ്റ് എടുത്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പം കറക്റ്റ് റൂട്ട് അറിയില്ല. നല്ലൊരു മല കേട്ടോ, നല്ല ട്രെക്കിങ്ങിന് പറ്റിയ സ്പോട്ടാണെന്ന് തോന്നുന്നു. ഇത് 2 കൂടി മുന്നേ പോകുന്നുണ്ട്, കാണിച്ചേട്ടാ അവരെ. ഇത് 2 പോന്ന 2 കൂടി പോകണുണ്ടോ? ഗൈസ്, നമ്മളങ്ങനെ മെയിൻ റോഡിൽ നിന്ന് മാറി ഒരു യൂ ടേൺ എടുത്തിട്ട് നമ്മൾ നേരെ ഒരു ലെഫ്റ്റ് എടുത്തു. ഇനി ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ ഉണ്ട്. 6 കിലോമീറ്റർ ഇതുപോലത്തെ ചെറിയ റോഡാണ് കേട്ടോ. ഒരു ഓഫ് റോഡിങ് സെക്ഷൻ വേണമെങ്കിൽ പറയാം. ഒരു കുറച്ച് ഗട്ടറും ചെറിയ റോഡാണ്. വലിയ ഓഫ് റോഡൊന്നുമല്ല, താറിട്ടത് പോയി കിടക്കുന്ന ഒരു റോഡാണ് കേട്ടോ. ഒരു 6 കിലോമീറ്റർ നമ്മളിങ്ങനെ ഉള്ളോട്ട് പോകണം. ഇത് കൂടുതലും ആൾക്കാരൊന്നും താമസമില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. ഒരു ഗാർഡ് സെക്ഷൻ പോലെയാണ് കാണുന്നത് മാപ്പിലൊക്കെ കാണിക്കുമ്പം. പക്ഷെ അങ്ങനെ കൂടുതൽ ആൾക്കാരൊന്നുമില്ല ഇവിടെ. മൊത്തം അങ്ങോട്ടൊക്കെ കൃഷി സ്ഥലങ്ങളാണ് മൊത്തം തോന്നുന്നു. 2 സൈഡുകളും നല്ല നല്ല പാടങ്ങൾ പോലെയൊക്കെ ഇരിപ്പുണ്ട്. റോഡ് വളരെ മോശമാണ്. നമുക്ക് പിന്നെ കുഴപ്പമില്ല. ബേക്കിൽ അവള് ഇത് കൊടുത്ത് വരുന്നുണ്ട്, ആക്റ്റീവ് എടുത്തിട്ട്. ബാക്കി ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. നമുക്ക് പിന്നെ ഓഫ് റോഡ് ക്യാപ്പബിലിറ്റി ഉള്ളതുകൊണ്ട് ഒരു വിഷയമല്ല. മാളുവിനെ കൊണ്ടും തിരിച്ച് വണ്ടി കയറ്റിയിട്ടുണ്ട്. അവളുടെ കസിന് വന്നു. അപ്പം അവളും അവളുടെ കസിനും കൂടിയാണ് വരുന്നത്. അപ്പം നമ്മൾ 2 പേരും അവർ 2 പേരും 4 പേരായി. ഇപ്പം നമ്മൾ അവളുടെ കസിനെ അവിടെ എത്തിയിട്ട് കാണിച്ചു കേട്ടോ. അവളുടെ തങ്കച്ചിയാണെന്ന് പറഞ്ഞത്, അവളുടെ അനിയത്തി. അവൾക്കത് റൂട്ട് അറിയാതെ അവൾക്ക് ബസ്സൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ അവളെ ഒരു ഫ്രണ്ട് കൊണ്ടുവിടുക ചെയ്തേ, അവളുടെ അനിയത്തിയെ. അപ്പം കുറച്ച് ലേറ്റായി നമ്മൾ അവിടെ കുറേ വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് നല്ലൊരു ഓഫ് റോഡിങ് സെക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഫുള്ള് എന്താ പറയണ്ടേ, ഡെസേർട്ടാണ് കേട്ടോ. ഫുൾ മണത്തരികളാണ്. ഇത് കാറൊക്കെ വരണ്ടല്ലോ, പൊന്നോ ഡസ്റ്റ്. പൊടി പൊടി പൊടി. അപ്പം വലിയ ഓഫ് റോഡൊന്നുമില്ല, പക്ഷേ എങ്കിൽ മൊത്തം പൊടിയാണ് മൊത്തം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു 3 കിലോമീറ്ററിന് പോകാണ്ട് കേട്ടോ.
അത് ഇതേപോലത്തെ റോഡാണ് കാണിക്കുന്നത് മൊത്തം. അപ്പം നമുക്ക് പോയി നോക്കാം. ചെറിയ തോതിലുള്ള ഓഫ് റോഡുകളൊക്കെ ഉണ്ട്. അങ്ങനെ കൂടുതൽ വണ്ടികളൊന്നും ഇങ്ങോട്ടില്ല. എനിക്ക് തോന്നുന്നു കൂടുതൽ ആരും അങ്ങനെ അറിയപ്പെടാത്തൊരു സ്ഥലം, ഒരു ഹിഡൻ വാട്ടർഫോൾസ് ആണിത്. അപ്പം കൂടുതൽ അങ്ങനെ ആൾക്കും അറിയില്ല. ഫോട്ടോ ഒക്കെ കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ അങ്ങോട്ടല്ലേ പോകാം. നമുക്ക് അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേപോലെ ഒരു ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് നന്ദിയിൽ പോയിട്ട് വരുന്ന വീഡിയോ കണ്ടായിരിക്കും. നന്ദിയിൽ പോയിട്ട് വരുന്നവരുത്ത് നമ്മൾ ഇത് കൊള്ളാലോ ഓഫ് റോഡ്. പാവം പറ്റി പേടിച്ചു പോയി. അപ്പോൾ വരുന്നവരുത്ത് നമ്മളൊരു ദേവനഹള്ളി ഫോട്ടോൻ്റെ ഒരു ഫോട്ടോ കാണാൻ പോയി. ഗൂഗിളിൽ നോക്കുന്ന സമയത്ത് ഒരു അടിപൊളി ഫോട്ടോ ആയിരുന്നു. പക്ഷെ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആ കാണാനുള്ള മതിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഉണ്ടായില്ല. അതുപോലെ ഇതും അതുപോലെ എന്തെങ്കിലും പറ്റിപ്പാണോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും നമ്മൾ പോയി നോക്കട്ടെ. ഇങ്ങോട്ട് വരുന്നവരുണ്ടെങ്കിൽ 2 വീലർ എടുത്ത് വരുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. കാരണം കാറുകളൊന്നും അങ്ങനെ കൂടുതലൊന്നും ഇങ്ങോട്ട് പോകാൻ കാണുന്നില്ല. പിന്നെ കാറിന് പറ്റിയ റോഡുമല്ല, ഓഫ് റോഡുള്ള പോകുന്ന വണ്ടിയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. നല്ല ഒരു ചെറിയൊരു ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ആസ്വദിച്ച് പോകാൻ വേണ്ടി പറ്റും. നമ്മുടെ പുറകിൽ അവൾ ആക്റ്റീവ് എടുത്തിട്ടാണ് വരുന്നത് കേട്ടോ. കുഴപ്പമില്ല, ആക്റ്റീവൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഏത് വണ്ടി എടുത്തിട്ട് വരാൻ പറ്റും, വലിയ കുഴപ്പമൊന്നുമില്ല. ഗൈസ്, ഇങ്ങോട്ട് എത്തുമ്പോൾ നല്ല നല്ല ഓഫ് റോഡുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഗൈസ്, ഇത് വല്ലാത്തൊരു ഓഫ് റോഡാണ് കേട്ടോ. രണ്ടുപേരെ ഇറക്കി നടത്തിച്ചു. കാരണം എങ്ങനെയും ഡബിൾ എടുത്തിട്ട് അതിലൂടെ ഇറങ്ങാൻ പറ്റില്ല. വേണ്ടപ്പോ ഗൈസ്, നമ്മൾ പരമാവധി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി കയറുമ്പോഴാണ് മൊത്തം റിസ്ക് ഉണ്ടാവുക കേട്ടോ. നല്ല ഫുള്ള് കട്ട ഓഫ് റോഡാണ് കിട്ടിയേക്കണേ. ഇങ്ങോട്ട് എത്തുമ്പോൾ ചില സ്ഥലങ്ങളിൽ നമ്മുടെ വണ്ടി എടുത്തിട്ട് ഇത്രയും നല്ല ഒരു ഓഫ് റോഡ് കയറിയേക്കണം ആദ്യമായിട്ട് കേട്ടോ. ഇത് വല്ലാത്തൊരു ഓഫ് റോഡായി പോയി. ആ, അവിടെ വരുന്നുണ്ട്, അവിടെ വരട്ടെ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് സ്ഥലം എന്നൊന്നും അറിയില്ല കേട്ടോ. ഇവിടെ വെള്ളമൊക്കെ കാണുന്നുണ്ട്. നമ്മൾ അവസാനം വെള്ളമില്ലൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മിക്കവാറും ഇത് തന്നെ ആയിരിക്കും. കാരണം ഇവിടെ നിന്ന് ഇങ്ങോട്ട് വേറെ സ്ഥലമൊന്നും കാണിക്കുന്നില്ല. റൈറ്റ് പോകാൻ കാണിക്കുന്നു. മിക്കവാറും നടന്നു പോകണ്ടിരുന്നു നമ്മൾ ഈ വാട്ടർ ക്രോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതിനകത്താണ് പോണേ. അപ്പോൾ നമ്മൾ വാട്ടർ ക്രോസ് എല്ലാം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു കേട്ടോ. നമുക്കൊരു 530 മീറ്ററും കൂടി ഇങ്ങോട്ട് പോകണവരെ കാണിച്ച്. അപ്പം നമ്മൾ കുറച്ചിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇതേപോലത്തെ നമുക്ക് ചെറിയ റോഡ് തന്നെയാണുള്ളത്. എനിക്ക് നമ്മൾ വാട്ടർ ക്രോസ് ചെയ്ത വെള്ളം നമ്മളിപ്പം പോകാൻ പോകുന്ന വാട്ടർഫാൾസിൽ നിന്ന് വരുന്ന വെള്ളം തോന്നുന്നു. കാരണം ഈ സൈഡാണ് കാണിക്കുന്നത്. ഇവിടെ റോഡും അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. ഇത്രയേ ഉള്ളൂ. ഇവിടെ റോഡ് അവസാനിച്ചു. റോഡ് തീർന്നു തോന്നുന്നു. ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ അതാണ് വാട്ടർഫോൾസ്. നമ്മൾ വണ്ടി ഇവിടെ മാറ്റം വെക്കണം.
അപ്പോൾ ഗൈസ് താഴത്തോട്ട് വണ്ടി പോകുന്ന പറഞ്ഞേ. നമ്മൾ വണ്ടി ഇവിടെ നിർത്താൻ നോക്കുന്ന കണ്ടുകൊണ്ട് ഇവിടുത്തെ 2 പിള്ളേർ മറ്റു പറഞ്ഞു വണ്ടി പോകും, ഇവിടെ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. What is the matter? അങ്ങനെയാ അവർ പറഞ്ഞ പ്രകാരം ഇതുവഴി വണ്ടി പോകും. വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു സ്കിഡ് ആവാനുള്ള സാധ്യതയുണ്ട്, വലിയ വിഷയമൊന്നുമില്ല. അത് പുല്ലിട്ടേക്കണം അതാണ്. അപ്പം നമുക്ക് വണ്ടി അവിടെ വാട്ടർഫാൾസിൻ്റെ അവിടെ വരെ കൊണ്ടുപോട്ടാ. നൈസ് സ്ഥലമാണല്ലോ. മോളെ തോർത്തെടുത്ത നീ കുളിക്കായിരുന്നു കേട്ടോ, അടിപൊളി സ്ഥലമാണുള്ളത്. തോർത്തില്ലാണ്ട്, അപ്പൊ തോർത്തണ്ട എനിക്ക്. ഇവിടെ വെക്കും വണ്ടി, വീടിൻ്റെ പാർക്കിംഗ് സ്ഥലം. അപ്പോൾ ഗൈസ് ഇവിടെ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വണ്ടിയൊക്കെ വെച്ചിട്ട് കാണുന്നുണ്ട്. മിക്കവാറും ഇത് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ ആയിരിക്കും തോന്നുന്നു. ഗൈസ് ഒരു മയിൽ ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ, നമ്മളെ കണ്ടിട്ടും പോകുന്നില്ല. ഇതിനൊന്നും ഒരു പേടിയില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ് വണ്ടി നമ്മൾ ഈ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട്, അത് ചെറിയൊരു വീടാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുറകെ ആ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. വിനയുടെ തങ്കച്ചി എന്നോട് ഹൈറ്റാർക്ക. ആ ഇത് ഇവിടെ നല്ല അടിപൊളി വാട്ടറൊക്കെ ഉണ്ട്. ഓക്കെ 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 ഓക്കെ. ഇവിടെ ആണെങ്കിൽ ഫുള്ള് നെൽകൃഷിയൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങ് ദൂരെ കണ്ടാൽ നമുക്ക് അവിടെ വാട്ടർഫോൾസ് കാണാൻ പറ്റും കേട്ടോ. വെള്ളം ഇങ്ങനെ ചാടി കൊതിക്കുന്നത് കാണാൻ പറ്റും. അപ്പം കുളിക്കുക എന്നുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ട്. അവിടെ നോക്കട്ടെ പോയിട്ട്. ഇത് ഇവിടെയൊക്കെ മൊത്തം ചളി കേട്ടോ, ഇവിടെ ചളിയിലൊക്കെ താഴ്ന്നു പോയി. ഷൂ നീ അയച്ചോ? ഞാൻ അയക്കൂലോ. ഇല്ലോ, വീട്ടിൽ പോണോ? ഞാൻ കഴിവാ, നീ ഇതാ കഴുതി തരണം. അപ്പം ഗായ്സ് നമുക്കിനി മെല്ലനെ വാട്ടർഫാൾസിൻ്റെ അവിടെ നടക്കാം. അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് കുളിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇവിടെയൊക്കെ വെള്ളമൊക്കെ ഒരുമാതിരി വൃത്തിയട്ട വെള്ളം, കാരണം ഒഴുക്കില്ല തോന്നുന്നു, ഇവിടെ കുറവാണ്. ഫുള്ള് നൊരയും പതയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുളിക്കാനൊന്നും പറ്റില്ല. നമുക്ക് കുളിക്കണ്ടെങ്കിൽ നമുക്ക് വാട്ടർഫാൾസിൻ്റെ അവിടെ തന്നെ പോകണം. അടിപൊളിയാണ് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ ഹൊഗ്നേക്കിൽ പോയ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ട്. പക്ഷേ അത്രയില്ലെങ്കിലും നീയാണ് ഇല്ല പോലെ പോണോ, ഒരു വാട്ടി പോരാമാ. അത് വന്നിട്ട് മൺസൂൺ സീസണിലത്തെ പോണോ? പോലാം, നെക്സ്റ്റ് മൺസൂൺ സീസണിൽ പോലാം. നമ്മൾ ട്രിപ്പ് പോയിട്ട് വരട്ടോ, അപ്പുറം പോലാം. അപ്പോൾ ഗൈസ് നമ്മളിങ്ങനെ ഇതേ കുറയുന്ന ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അതെ അവിടെ നിന്ന് കയറാൻ കളിക്കുന്നുണ്ട്, അവിടെ വരണം. അവിടെയാണ് വെള്ളമുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് പോകണമെങ്കിൽ ഇതിൻ്റെ മേലോട്ട് റോഡ് വഴി ഒരു വഴി കാണുന്നുണ്ട്. അപ്പോൾ അതുവഴി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നേക്കണേ. അപ്പം വാപ്പാ എന്നാ വന്നിട്ട് സീക്രോ വാപ്പാ. നല്ല വെയിലുണ്ട് ഇവിടെ. ഓപ്പോസിറ്റ് സൈഡ് നല്ല തമിഴ് വരുന്നോണ്ടിരിക്കുന്ന കേട്ടോ. ഇവരോട് ഇങ്ങനെ ഇവിടെ തമിഴ് സംസാരിച്ച് ഇപ്പം നോക്കുമ്പോൾ കൂടുതലും സംസാരിക്കും തമിഴ് കയറി വരും. അപ്പം അവിടെ നിന്നൊക്കെ ആൾക്കാർ കുളിക്കുന്നതൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇത് ഓപ്പോസിറ്റ് സൈഡ് ഒരുപാട് പിള്ളേരുണ്ട് അവിടെ നിന്ന് കുളിക്കുന്നത്, മീനെ പിടിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതുവഴി ഇറങ്ങിയിട്ട് നമുക്ക് അതിൻ്റെ ടോപ്പിലെത്താൻ വേണ്ടി പറ്റും. അങ്ങോട്ടേക്കാണ് യാത്ര. അപ്പോൾ ഇതുവഴി വഴിയൊക്കെ നല്ല പ്രോപ്പർ വഴിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് റിസ്ക്കാണ്, അതുകൊണ്ട് സ്ലിപ്പാവും. അപ്പോൾ നോക്കി വന്നാൽ പക്ഷെ എൻ്റെ പൊന്നോ, ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. നിങ്ങൾക്ക് ശബ്ദം കേൾക്കാമല്ല ഈ വെള്ളത്തിൻ്റെ, കാണിച്ചു കേട്ടാ. ദേ ഇത് നോക്കിയേ, ഇതാണ് വാട്ടർഫാൾസ്. പക്ഷേങ്കിൽ വെള്ളം ശരിയില്ല, വെള്ളത്തിനൊരു യെല്ലോ കളർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുളിക്കാനും ഒന്നും പറ്റിയ സിറ്റുവേഷൻ അല്ല. നമ്മൾ മാള് തന്നെ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ വാട്ടർഫാൾസ് ഒക്കെ കാണുന്നത്. വാ ഓടി ഒരു കാഴ്ച കാണിച്ചാലേ, വേമ്പ ഓടി വേണം പിടിക്കാം. വന്നിട്ട് പറയേ.
വാട്ടർഫോൾസ് ആണ് എൻ്റെ ആവേശം ഇവരെടുത്ത് തുടങ്ങി. ഇവർ 3 പേരും. നീ ഫസ്റ്റ് ടൈം അല്ലേ വാട്ടർഫോൾസ് ആണ് ഇതേപോലത്തെ? ആ ഇവള് ഫസ്റ്റ് ടൈം ആട്ടെ വാട്ടർഫോൾസ് ആണെന്ന്. നിങ്ങൾക്ക് ഫസ്റ്റ് ടൈമാ? നെരവാട്ടി പോയിരിക്കാ? ഗൈസ് ഇവക്ക് അപ്പുറം പോകണമെന്നിട്ട് പിള്ളേരോട് വിളിച്ച് ചോദിക്കും എങ്ങനെയാണ് അപ്പുറം പോയാൽ ഇവക്ക് അപ്പുറം പോകണമെന്ന്. നോക്കിയേ നല്ല സ്ഥലമാണ്, പക്ഷേ എങ്കിൽ വെള്ളം തീരെ ശരിയില്ല. തണ്ണി എപ്പിടി ഇരിക്കേ? അപ്പം നല്ല സ്പേസ് ആണ് കേട്ടോ. നല്ല എന്താ പറയുക, നമുക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു സ്ഥലമാണ്. എന്താ അടിപൊളി. കുറേ ആൾ ഇവിടുന്ന് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ വലിയ പൈപ്പൊക്കെ പോയിട്ടുണ്ട് മോട്ടറിൻ്റെ. അപ്പോൾ വെള്ളം ഇവിടുന്ന് ഒരുപാട് കൃഷിക്കൊക്കെ ഇവിടുന്നാണ് തോന്നുന്നു എടുക്കുന്നത്. ഗൈസ് ഇത് വല്ലാത്തൊരു അഡ്വഞ്ചർ ട്രാവലായി പോയിട്ടോ നമ്മുടെ ഇതൊക്കെ. ദേ മാളോ അവിടെ നിന്ന് കീഞ്ഞുണ്ട്. നോക്കണേ മാളോ. ഓഹോ ഓക്കെ. പിന്നെ ട്രക്കിങ് ചെയ്ത് ശീലമുണ്ട്, പിന്നെ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് നമുക്ക് അവിടം വരെ ഒന്ന് പോകാമെന്ന് 2 ദിവസമല്ല നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഗൈസ് ഇപ്പം നമ്മൾ ഇതിൻ്റെ ഒരു പാതി സെൻറ്ററിലോട്ട് വന്നു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ശരിക്കും ഈ മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ മൊത്തം വെള്ളമായിരിക്കും. ഇത് ഈ ഒരു ഹൈറ്റിലൊക്കെ നിറച്ച് വെള്ളം നിൽക്കുന്ന സ്ഥലമാണിത്. അവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. ഈ പാറയൊക്കെ മിക്കവാറും മുങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇത് ഇവിടെ നല്ല ഉഷാറായി ഷൂ ഒക്കെ അവിടെ അഴിച്ചിട്ട് നേരെ വെള്ളത്തിൽ കളിക്കണമെന്നിട്ട് വന്നിട്ടുണ്ട്. ഒരാളവിടെ നെറ്റ്വർക്ക് തപ്പി നടക്കുന്നുണ്ട് കോൽ വിളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് പേര് ഫിഷിങ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് അവിടെ നിന്നൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. അതൊക്കെ മീൻ പിടിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ് ഇവിടെ. ഏയ് എന്നിത് അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. നമുക്ക് വെയിലത്ത് നോക്കാനാകാത്ത നല്ല വെയിലുണ്ട്. അതുകൊണ്ട് സൺഗ്ലാസ് എടുത്തിട്ട് അപ്പോൾ നമുക്ക് വെയിലിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടും. നമുക്ക് മര്യാദയ്ക്ക് നോക്കാനും കൂടെ പറ്റും. അല്ലാണ്ട് നോക്കാനാവുന്നില്ല. ഇവരിവിടെ വെള്ളത്തിലിറങ്ങി കളിക്കേണ്ടതാ. രണ്ടെണ്ണം വെള്ളത്തിലിറങ്ങി കളിക്കുന്നുണ്ട്. ഇവക്കാണെങ്കിൽ വെള്ളത്തിലിറങ്ങാൻ പേടി. അവിടുന്ന് കുറച്ച് പിള്ളേർ വരുന്നുണ്ട് കേട്ടോ. അവരവിടെ ഒരു റോപ്പ് ക്രോസ് കെട്ടിയിട്ടുണ്ട്. അതുകൂടെ ഹാങ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടോ. ദൈവം ഇവള് പറയാ അവളെ അങ്ങോട്ട് കൂട്ടിയിട്ട് പോകണം. അപ്പം ഇവരിവിടെ വെള്ളത്തിൽ കളിയാണ്. അപ്പോൾ ഗായ്സ് ഇവിടെ വരുന്നവർ ഈ സമയത്ത് വരണം കേട്ടോ. മഴക്കാലത്ത് വന്നാൽ ചിലപ്പോൾ ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റിയെന്ന് വരില്ല. വരുന്ന വഴിയിൽ കുറച്ച് ഓഫ് റോഡ് കാര്യമൊക്കെ ഉണ്ട്. ഇനിയിപ്പം പോകുമ്പോൾ എന്താവുമെന്നൊന്നും അറിയില്ല. കുറച്ച് റിസ്ക്കാണ് കയറാൻ വേണ്ടിയിട്ട്. ഇവള് ചെയ്തൊരു പണി എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്, ഇവളെ വണ്ടിയിൽ പെട്രോൾ ഇല്ല. ഇവക്കറിയാം പെട്രോൾ ഇല്ലാന്ന്. എന്നിട്ട് ഇവള് പെട്രോൾ അടിക്കാതെ ഇവള് താഴത്ത് വന്നേക്കോ. ഞാൻ തിരിച്ചു പോകണമെങ്കിൽ പെട്രോൾ ഇല്ല. ഇപ്പോൾ എവിടെയെങ്കിലും വെച്ച് സ്റ്റക്കായി കഴിഞ്ഞാൽ തീർന്നു. ഇവിടെയാണെങ്കിൽ സിഗ്നൽ ഇല്ല, പെട്രോൾ ബങ്ക് ഇല്ല, ഒന്നുമില്ല. അപ്പം പണി നന്നായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നോക്കാം കിട്ടുമല്ലോ എന്നുള്ളത്. പിള്ളേർ ഇവിടുന്നാണ് കേട്ടോ കുളിക്കുന്നതെന്ന് പറഞ്ഞേ. ഇതൊക്കെ വെള്ളം കാണാത്ത നാട്ടിൽ നിന്ന് ഇവനെ പോലെ ഇവിടെ അതെ വെള്ളത്തിറങ്ങിയിട്ടുണ്ട്. பண்ணிடு நான் இல்லை, நான் வராது. நம்ம சின்ன வயசுலே இதுக்கு பெரிய தண்ணி எல்லாம் பார்த்து வந்திருக்கு. ஓ ஏய் ஏய் ഗൈസ് ഈ പിള്ളേർ മൊത്തം നനഞ്ഞേട്ടാ. ഇതേ എല്ലാം കൂടെ ഇവിടെ നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്. ഇതേ ഇവരൊക്കെ മീൻ പിടിക്കാൻ വന്നേക്കുന്ന ആൾക്കാരാണ്. ഉഷാറാണ് കേട്ടാ. ഇവിടുത്തെ പിള്ളേർ തന്നെയാണ് ഭയങ്കര ഉഷാറ പിള്ളേർ. ദേ മാളോ നീയും ഡൈവ് അടിച്ചോ? ഇവരിപ്പോൾ ഒന്നും വരുന്ന രക്ഷമില്ല കേട്ടോ. എന്താ പറയണ്ടേ, ഇവരിവിടുന്ന് റീൽസ് എടുക്കണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതേ ഒരാൾ എൻ്റെ മൊബൈലാണെങ്കിൽ റേഞ്ചും ഇല്ല, അവളെ മൊബൈലിൽ റേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ മൊബൈൽ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. വാട്ടർഫോൾസ് കാണാൻ വന്നിട്ട് ഇപ്പോൾ ഇവർ ശംഖ് പിടുത്താം. ഇതേ ഇവിടെ ഒരു ശംഖിൻ്റെ ചെറിയൊരു കുട്ടി കിട്ടി. അപ്പോൾ ഇവർ ഇവിടുത്തെ പിള്ളേർ പറഞ്ഞു ഇതിൻ്റെ അകത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഡീപ്പിൽ പോയി കഴിഞ്ഞാൽ വലിയ വലിയ ശംഖൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ മൊത്തം ഇതാണ് കേട്ടോ വെറും ഡമ്മി. ഇതിൻ്റെ തോട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേ പൂഴിയൊക്കെ വാരി ഇതേ ഒരുത്തെ അവിടെ നിന്ന് പൂഴി വാരി തപ്പുണ്ട്. ഇതേ വേറെ എന്താ അവിടെ കിട്ടിയിട്ടുണ്ടതാ. എല്ലാം കൂടി ഇപ്പോൾ ഇവർ കുളിയും ഫുള്ള് നനഞ്ഞ് നോക്കി കോലം നോക്കിയ മൊത്തത്തിൻ്റെ ഇതേ വിനോമാണ് അതിൻ്റെ അകത്ത് ഫുള്ള് നനഞ്ഞ്. ഇതേ അവസാനം ഇതേ ഫുള്ള് നനഞ്ഞ് കുളിച്ചിട്ട് വരുന്നുണ്ട്. ഇതേ അര വരെ നനഞ്ഞേട്ടാ. ഇവളിങ്ങനെ വിനവാണെങ്കിൽ ഫുള്ള് നനഞ്ഞിട്ടുള്ളത്. ഇതേ നിന്റെ അതല്ലേ എന്നോട് പറഞ്ഞ മൊത്തം നനക്കണ്ട.
പിള്ളേർ പറയുന്നത് ഇവരവിടെ വലയിട്ടിട്ടുണ്ട് മീൻ പിടിക്കാൻ വേണ്ടി പോവാന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ് പിള്ളേരവിടെ വലയിട്ടുണ്ട് കേട്ടോ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർക്ക് നേരത്തെ ഒരു മീൻ കിട്ടിയെന്ന് പറഞ്ഞേ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം മീൻ കിട്ടുമെന്നൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് അടുത്തത് മീൻ കാഴ്ചകളായിട്ട് പോട്ടെ കേട്ടോ. ഇവിടെ ഇത്രയും വെയിലുണ്ടെങ്കിൽ വെള്ളത്തിൽ നല്ല തണുപ്പാണ് കേട്ടോ. ഞാനിപ്പം ജസ്റ്റ് ഒന്ന് കൈ വെള്ളത്തിൽ തൊട്ട് നോക്കിയാൽ നോക്കും, നല്ല തണുപ്പാണ്. വെറുതെ അല്ല ഈറ്റിങ്ങളൊന്നും വെള്ളത്തിൽ കരക്കുകയറത്തെ. നല്ല ഈ വെയിലത്ത് വെള്ളത്തിൽ തണുപ്പ് വെള്ളത്തിലൊക്കെ നല്ല സുഖമല്ലേ. ഇത് അടുത്ത റീൽസ് എടുത്ത് നടക്കുന്നുണ്ട്, റീൽസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് കാലും വെള്ളത്തിൽ വെച്ചിട്ട്. അപ്പോൾ നല്ല തണുപ്പുണ്ട് വെള്ളത്തിന് ഇത്ര വെയിലുണ്ടെങ്കിലും. അപ്പം ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ മഴക്കാലത്തൊക്കെ വന്നാൽ നല്ല രസമായിരിക്കും കേട്ടോ. പക്ഷേ വെള്ളം കുറച്ചും കൂടി ശരിയാണെങ്കിൽ ഇവിടുന്ന് കുളിക്കായിരുന്നു. ഈ വെള്ളത്തിൽ കുളിക്കാൻ ഞാനില്ല. അപ്പോൾ ഗൈസ് കുറേ സമയമായിട്ട് ഇതിനെ നല്ലൊരു വിഷയം എടുക്കാൻ നോക്കും, പക്ഷേ ഈ വെയിലായതുകൊണ്ട് കിട്ടുന്നില്ല. പുതിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സൺഗ്ലാസിൻ്റെ അകത്തൂടെ നമുക്ക് നോക്കി നോക്കാം. അതെ ഇപ്പം അടിപൊളിയല്ലേ, ഇപ്പം നല്ല അടിപൊളിയായി ഡീറ്റെയിൽ ആയിട്ടെല്ലാം കാണുന്നില്ലേ. പുതിയ ഐഡിയ ആണ് കേട്ടോ, എല്ലാവരും യൂസ് ചെയ്തോ കേട്ടോ. ഇത് ഇവർ പോകുന്നുണ്ട്, പിള്ളേർ മീനെ പിടിക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് പോകാൻ എന്നിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം തിരിച്ച് നമുക്ക് നേരാ നമ്മൾ പോണേ. നമ്മൾ നടന്നിന് അങ്ങോട്ടേക്ക് പോകേണ്ട പരിപാടിയാണ്. പോയിട് സീക്രം പോയിടിന്. ഓയ് എവിടെയാടാ അതെ പോയിടേ. അവരതിലോട്ട് പോകുമ്പോൾ നമുക്ക് ഇവിടെ വേറെ വഴി ഉണ്ടാക്കി പോകട്ടോ. ഇവിടെയൊക്കെ വഴിയൊക്കെ കാണുന്നുണ്ട്, പക്ഷേ എങ്കിൽ ഇവിടെ കയറണ്ടെങ്കിൽ കുറച്ച് റിസ്ക് ആണല്ലോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതുവഴി പോവാം. ഇവിടെ ഒരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ് നമ്മളെങ്ങനെയും പോകും എന്നുള്ളതാണ് വേറൊരു വിഷയം. നമ്മളിവിടെ എത്തി, അവളവിടെ ഡാൻസും കളിച്ച് പാട്ടും പാടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മെല്ലെ അങ്ങോട്ടേക്ക് പോവാണ്. നമ്മുടെ ഇവിടുത്തെ ഭംഗിയിലൊക്കെ ആസ്വദിച്ച് കുറച്ച് സമയം ഇവിടെ ഒരു കുളിയൊക്കെ കഴിഞ്ഞവർ. അപ്പം നമ്മൾ ഇനി വന്ന വഴിയെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ പിള്ളേർ ഇതാ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അവർ മീൻ പിടിക്കുന്നത് കാണാൻ പോകാറാന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് എവിടേക്ക് നോക്കിയാൽ ഫുള്ള് പതയൊക്കെ വെള്ളം വീണിട്ട് അഴുക്ക് വെള്ളം. അപ്പോൾ ഇവർ പറഞ്ഞു ഇവരെപ്പോഴും ഇവിടെ നിന്ന് കുളിക്കാറ്, കൂടുതൽ ആൾക്കാർ മീൻ പിടിക്കാൻ വരുന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം മീനുണ്ടോ നോക്കാം, പിള്ളേർക്ക് മീൻ കിട്ടുമെന്ന് നോക്കാലോ. നമ്മൾ വരുന്ന വഴിക്ക് ഇവിടെ ഒരു നമ്മളെ ചെറുനാരങ്ങയുടെ തൈ കിട്ടിയിട്ടത്. ഇവള് നാരങ്ങ പറിച്ചുകൊണ്ടിരുന്നത് ഒരു വലിയ ലെമൺ കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ചെക്കൻ എല്ലാം പറിച്ചിടുന്നത്. ഇതാരോ നട്ടു വളർത്തിയാന്ന് തോന്നുന്നു കേട്ടോ. ഇനി ഇവര് ആരും കണ്ടിരുന്നെങ്കിൽ ചീത്ത പറയും. അപ്പോൾ ഇവക്ക് തളർന്നിട്ട് ബാഗ് എൻ്റെ ഇത് എഴുതുന്നത്. അപ്പോൾ ബാഗ് ഞാൻ കുറച്ചും പിടിച്ചേക്കാം. എനക്കിതാ ഇത്. അപ്പൊ ഇത് എവിടെയുണ്ട് நிறைய இருக்கு இங்க. வேற இருக்காப்பா? இன்னும் வந்தா இருக்கா? கடையில் வாங்க தர 4 ரூபாய் தான் இருக்கு. ஒன்னுக்கு 4 ரூபாய் தான் இருக்கு, வாங்கி தர விடு. அது பச்சை தான் இருக்கப்பா, காய்தா அது, காய்தா அது பழம். அது பழம் ஆயிடுச்சு, அது காய்தா. இதெல்லாம் அதான் சின்ன சின்ன காய்தா பாரு. இப்போ ഒരാൾ ഇവിടുന്ന് വീഴുണ്ടായിരുന്നു കേട്ടോ. ഇവള് മാളു ഞാൻ പിടിച്ച് മാളുവിൻ്റെ വേഗത്തിന് അവളും വന്ന് അവളെപ്പാട് വീഴാൻ നോക്കും. മാളിനെ പിടിച്ചതേ ഇവക്ക് ഇവിടുന്ന് വരാൻ കഴിയായിട്ട്. എപ്പിടാ അപ്പോൾ നമ്മള് ഇറങ്ങി വീണ്ടും തിരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓടിടേ அங்கே இருக்கு, அந்த பக்கமா, அந்த பக்கம் போகணுமா? ஃபுல்லா தண்ணிப்பா, ஏன் ஃபுல்லா நஞ்சிடும்ல. ഈ പിള്ളേർ ഈ കയറുമിട്ടാണ് കേട്ടോ പോണേ. ഇതിന് ക്രോസ് ആയിട്ട് ഈ മരത്തിനും അപ്പുറത്തെ ഒരു മരത്തിനും തമ്മിൽ കയറ് കെട്ടിയിട്ട് കുറച്ച് ആഴമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇവർ നിലത്ത് കാലം കുത്തുന്നില്ല, കയറ് പിടിച്ചിട്ട് ഇങ്ങനെ പോക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ പിള്ളേർ പറയാം നമ്മളങ്ങോട്ട് പോകാമെന്ന്. അങ്ങനെ പോകുന്നതാണെങ്കിൽ മൊത്തം നനഞ്ഞ് കുളിച്ചിട്ട് പോകേണ്ടി വരും. ആ സൈഡിലോട്ട് മാത്രം ഒരു വൃത്തിയായിട്ട് വെള്ളം പോകുന്നുണ്ട്, നല്ല പതയും നൊരയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കില്ല, നമ്മൾ ഇവിടം വരെ ഉള്ളൂ. ഇവക്ക് അങ്ങോട്ട് പോകണമെന്ന് പറയണ്ട ഇവള്, പക്ഷെ ഇവിടെ നല്ല ആഴം ഉണ്ടെന്നാണ് പിള്ളേർ പറയുന്നത്. ഇവക്ക് നീന്തം അറിയില്ല. ഇവള് പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും വെള്ളത്തിൽ ചാടണ്ടായി ഇവളെ പിടിക്കാൻ വേണ്ടിയിട്ട്. ചിന്ന പസങ്ങന്മാര് വിളയാടിട്ട് ഇருக்கு. ഇതുപോലെയാണ് പിള്ളേർ വരുന്നത് കേട്ടാ. ഇതാണ് പിള്ളേർ പറഞ്ഞ അരവരിയെ വെള്ളമുള്ളൂ, നല്ല ആഴമുണ്ട്. ചിന്ന മീൻ
ഓയ് സാവരിയാ നീ ഒരു മീനക്ക് ആ പിള്ളേർ ഇവിടെ ഡിസ്കോ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. മിക്കവാറും ഞാൻ താഴെ പോകാൻ ചാൻസ് ഉണ്ട്. ആ ഒരു മീനെ കിട്ടിയിട്ടുണ്ട് അവൾക്ക്. അപ്പോൾ അവൾ അത് റിലീസ് ചെയ്യണമെന്ന് പറയുന്നത്. വിട്ടിടേ പോയിച്ചത് എങ്കയോ പോയിച്ച് അത് പോയിട്ടോ. അത് ജീവൻ ഉണ്ടായി അതിന്. നമ്മുടെ നാട്ടില് ചെറിയ പോലത്തെ സാധനം. வீடியோ சப்ஸ்கிரைப் பண்ணுங்க லைக் பண்ணுங்க. ഇല്ല അവൾക്ക് അന്തപ്പൊക്കെ പോണോ ചൊല്ലിട്ടേ ഇരിക്ക അവള്. നമ്മൊരു കാര്യം ചെയ്യാം, നമുക്ക് നാട്ടിൽ പോയിട്ട് നല്ല തോട്ട് നല്ലതായിട്ട് കുളിക്കാം. ഞാൻ നീന്താൻ പഠിപ്പിച്ചില്ല തോട്ടിൽ പോയിട്ട്. അപ്പോൾ നമ്മൾ തിരിച്ചിവിടെ എത്തിയിട്ടാ. നമ്മുടെ ഈ വീട്ടിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. അവിടെയാണ് മയിലിനെയൊക്കെ കണ്ടോ, ഇവിടെ കോഴിയൊക്കെ ഉണ്ട്. ഇതേ ഇപ്പം നമ്മളെ വണ്ടി മാത്രമേ ഉള്ളൂ. നമ്മളെ മുന്നേ വണ്ടി ഒട്ടുന്നവർക്ക്. ആഹാ വിനുവിൻ്റെ വണ്ടിയിൽ കോഴി നല്ല പണി കൊടുത്തിട്ടുണ്ട്. ആഹാ ഇപ്പോൾ നമ്മൾ വരുന്ന സ്ഥലത്ത് 3-4 വണ്ടി ഉണ്ടായി. ഇപ്പോൾ ഒന്നുമില്ല, നമ്മൾ 2 വണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൈസ് നമ്മളൊക്കെ വാട്ടർഫാൾസൊക്കെ കണ്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ വാട്ടർഫാൾസ്. അപ്പോൾ ഇവിടെ മഴക്കാലത്ത് തോന്നിയാൽ നല്ല രസമായിരിക്കും കേട്ടോ വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അവർ വരുന്നുണ്ട്. ആളും എനിക്കൊന്ന് കാണിച്ചിട്ടുണ്ടോ വേമ്പാ. വിനുവിന് നല്ല പണി കൊടുത്തിട്ട് കോയി, അവനക്ക് നല്ല വേല. അപ്പോൾ ഗൈസ് നമ്മളിവിടുന്ന് പോവാണ്. നമ്മൾ പോയിട്ട് നമ്മൾ കുറച്ച് വാട്ടർ ക്രോസ് ചെയ്തില്ലേ, നമുക്ക് അവിടെ പോയി കുറച്ച് കഴിയുമ്പോൾ നിൽക്കാം. ഇവർക്ക് മീൻ പിടിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ നോക്കാം. നാരങ്ങ കേട്ടോ അവിടുന്ന് കുറച്ച്. ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ പോകാണ്ട് നമുക്ക് ഫുഡൊന്നും കിട്ടില്ല. പിന്നെ മിക്കവാറും പണിയിട്ടാൻ ചാൻസ് എന്ന് വെച്ചാൽ ഇവിടെ വണ്ടിയിൽ പെട്രോൾ ഇല്ല. ഈയുടെ അറ്റത്താണ് ഉള്ളത്. ഇവിടെ പറയുന്നത് ഓടുമെന്നൊക്കെ പറയുന്നുണ്ട്. അവൾ എൻ്റെ പെട്രോൾ ടാങ്ക് അഴിച്ചിട്ട് അതിനകത്തൊരു കമ്പൊക്കെ എടുത്ത് കുത്തിയിട്ട് പറഞ്ഞ് അതിനകത്ത് ഹാഫ് ടാങ്ക് കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല, നോക്കാം. എൻ്റെയും റിസർവ് ആയിട്ടുണ്ട്. എൻ്റെ റിസർവ് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ 5 ലിറ്റർ പെട്രോൾ റിസർവ് ഉണ്ടാവും. ഒരു 100-125 കിലോമീറ്റർ നമുക്ക് ഓടാൻ പറ്റും. അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് അതിൽ വീടെത്തും. പക്ഷേ വീട്ടിൽ നേരത്തെ നമ്മളടിക്കും. ഇതിനകത്ത് പെട്രോൾ ഊറ്റാനും പറ്റില്ല അവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പം അഥവാ സ്റ്റക്കായി കഴിഞ്ഞാൽ വണ്ടി എടുത്ത് പോയിട്ട് എവിടെ നിന്ന് പെട്രോൾ പമ്പ് പോയിട്ട് പെട്രോൾ അടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് അവർ തിരിച്ച് കൊണ്ടുപോകണ്ടെങ്കിൽ. അപ്പം പെട്രോൾ കരുതുക. ആ സിറ്റി വിട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പെട്രോളേ ഇല്ല കേട്ടോ, ഇങ്ങോട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് ഓഫ് റോഡൊക്കെ കയറാണ്ട് നമുക്ക് നോക്കാം ഓഫ് റോഡൊക്കെ എങ്ങനെ ഉണ്ടാവും. ഇതേ ഒരാളിവിടെ ടയേർഡായിട്ട് ഇരിപ്പുണ്ട്. ഇവിടെ 2 മയിലുണ്ട്. നമ്മൾ നേരത്തെ കണ്ട മയിലുണ്ട്. 2 പെണ്ണാണ് കേട്ടോ. ഇവിടെ ആൾക്കാരെ കണ്ടാലൊന്നും പോകുന്നില്ല. ഇത് ഇവിടെയായിട്ട് മൊത്തം പഴകി നിൽക്കുന്നതാന്ന് തോന്നുന്നു. ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ തന്നെ നിൽക്കുന്ന മയിലാന്ന് തോന്നുന്നു. ഒരു സൗണ്ട് വെക്കുന്നുണ്ട്. അത് ഇവിടുന്ന് മോട്ടർ അടിക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലത്തെ മോട്ടർ ഒന്നല്ല കേട്ടോ. ഒരു പ്രത്യേകതരം മോട്ടർ, വലിയ 2 ബെൽറ്റൊക്കെ ആയിട്ട്. നമ്മുടെ മറ്റേ ഇവിടെ കാണൂലേ മില്ല് കാണില്ലേ പൊടിക്കുന്നത്, അതേപോലത്തെ കാണുന്ന പോലത്തെ 2 വലിയ ബെൽറ്റൊക്കെ ഉള്ള 2 ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മോട്ടർ അവിടെ ഉണ്ട്. അതിൻ്റെ സൗണ്ട് കേട്ടുകൊണ്ടിരിക്കണം. ഇത് അവിടെ ഒരാൾ മീനിനെ പിടിക്കുന്നുണ്ട്. അവർക്ക് മീനിനെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇത് ഓടിപ്പോയി 2 മീനിനെ കാണാൻ വേണ്ടിയിട്ട്. വലിയ മീനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടത്. ഇപ്പോൾ നമ്മളവിടെ പോയില്ലേ വാട്ടർഫാൾസിൽ, ആ വെള്ളമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അത് ഇവിടെ എത്തുമ്പോഴത്തേക്കും ചെറുതായിട്ട് വന്നു. 2 കുറേ കൈവരിയായിട്ട് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അവിടെ നിന്ന് അങ്ങനെ പോകണേൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് വരുന്നുള്ളൂ. ഇവിടെ അത്ര കാര്യമായിട്ടൊന്നുമില്ല. പക്ഷെ ഇവിടെ നല്ല പാറക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് വേണ്ടി കുളിക്കാനും പറ്റിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല വെള്ളം കുറച്ച് ക്ലിയർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിള്ളേരിടുന്ന വീണ്ടും മീനെ പിടുത്തം സ്റ്റാർട്ട് ചെയ്ത് ഇവർക്ക് അക്യൂരത്തിലുള്ള മീനിനെ വേണമെന്ന് പറഞ്ഞിട്ട്. ഇത് ഒരാൾക്കാണെങ്കിൽ വലിയ മീനിനെ വേണം ചുട്ട് തിന്നാൻ, ഒരാൾക്ക് ചെറിയ മീൻ വേണം. അപ്പോൾ ഇതേ ഒരാൾ ഭയങ്കര എക്സ്പെർട്ടാണ് മീനിനെ പിടുത്തത്തില്ല എല്ലാവരും. ഇതേ ആ കിട്ടി വലിയ സ്രാവ് വന്നിട്ട് സ്രാവ് ഷാർക്ക് എടുത്തുക്കോ. വലിയ മീൻപിടുത്തക്കാർ. ഇവർ മീനിനെ പിടിക്കാണ്ട് വരില്ല എന്ന് പറയണം. ഇവർക്ക് മീൻ വേണമെന്ന് പറയുന്നത്. ഇവളെ വീട്ടിൽ വലിയ അക്യൂരത്തിൽ ഷാർക്കും ഇതെല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും ഇവർക്ക് ഈ നാട്ടിൻ പുറത്തെ മീനിനെ വേണമെന്ന് പറഞ്ഞിട്ട് അവളോട് മറ്റേ ഇവിടെ കസിൻ തങ്കച്ചിയോട് ഇവിടെ അനിയത്തിയോട് വന്നിട്ട് ഷാലൊക്കെ എടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഇവിടെ 2 ഷാലൊക്കെ എടുത്ത് വന്ന് ഇവിടുന്ന് എല്ലാവരും കൂടി മീനിനെ പിടുത്താം. ഭയങ്കര ഇപ്പോൾ കുറേ കിട്ടും. കിടക്കുമ്പോൾ ഏതാവത് ഒന്ന്. അപ്പോൾ നീ എന്ത പക്കം പോവല്ല, ഇന്ത പക്കം വരൂ. ആ ഇതെല്ലാവരും മീനെല്ലാം പിടിച്ച് തളർന്നിട്ട് ഇപ്പോൾ നല്ല സ്നാക്സൊക്കെ അടിക്കുന്നുണ്ട്. നല്ല സാപ്പാട് ഞാൻ കഴിക്കണ്ട കേട്ടോ. ഇതാ മീനിനെ ഒന്നിനെ പോലും കിട്ടിയില്ല. കുറേ അവിടുന്ന് മീൻ പിടിക്കാൻ കഴിച്ചു, പക്ഷെ ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഇവർ നിർത്തി. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇതാ തീറ്റ തുടങ്ങി. തളർന്നു പോയി മീനെ പിടിച്ചിട്ട്. നീ എവിടെ പിടിച്ച മീന്? നീ എവിടെ മീൻ പിടിച്ച? 10 എങ്ക മീന്? ഓ തിരുപ്പി വിട്ടിച്ചാ. അപ്പൊ കേട്ടില്ലേ മീനിനെ കിട്ടാത്തതിന്റെ രോദനം.
எப்போ நான் பார்க்கவே இல்லை. அங்க என்ன அதே பசங்க சின்ன பசங்க பிடிச்சது. ஆனாலும் நாங்க சாப்பிடுறதுக்கு மீன் பிடிக்கல, வளர்க்கறதுக்கு மீன் பிடிக்கல. എങ്ക അപ്പോൾ ഗൈസ് ഇവിടെ നെക്സ്റ്റ് ട്രിപ്പിന്റെ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടാണെന്ന് അറിയില്ല. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് സർപ്രൈസ് ആണ് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല. നമുക്ക് നോക്കാം. നമ്മൾ മെല്ലെ ഇവിടുന്ന് വിടുവാണ് കേട്ടോ. കുറച്ച് സമയം റെസ്റ്റ് ആയി. ഇപ്പോൾ ടൈം വന്നിട്ട് 2 മണിയായി. അപ്പോൾ നമ്മൾ രാവിലെ 8 മണിക്ക് വീട്ടിൽ നിന്ന് വിട്ടതാണ്. നമ്മൾ ഇവിടെ എത്തുമ്പോൾ ഒരു 10 മണി 10:30 ആയിരുന്നു ഇവിടെ എത്തുമ്പോൾ. കുറേ സമയം അവിടെ നമ്മൾ പോയി. പിന്നെ ഇവിടെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്ത് പിന്നെ ഒരു മീനെ പിടിക്കേണ്ടവരോടെ കഴിഞ്ഞ് അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ പോവാണ്. ഇനിയാണ് നമുക്ക് കുറച്ച് റിസ്ക് ഉള്ളത്. കാരണം ഇത് ക്രോസ് ചെയ്യണം. ഇവർക്ക് ഇവിടെ വണ്ടിയും കൂടി ഇതാ ഞാൻ തന്നെ ക്രോസ് ചെയ്ത് കൊടുക്കണം. അത് വിഷയമല്ല. പക്ഷേങ്കിൽ പെട്രോൾ ഇല്ല. അതാണ് മെയിൻ വിഷയം. 0 കിടക്കുന്നത്. ഇവിടെ പറയുന്നത് എത്തും എന്നൊക്കെ പറയുന്നുണ്ട്. നോക്കാം. മീന് കിട്ടി ഗൈസ്, മീന് കിട്ടി. അതുകൊണ്ടുള്ള അസൂയാണ്. നമ്മൾ ഈ ഈച്ചേനെ പുണ്ണുകാണിക്കര് എന്ന് പറയുന്നില്ലേ, അതുപോലത്തെ സൈസാണ് ഇത് രണ്ടും. ഈറ്റകൾ രണ്ടിനെയും വെള്ളവും മീനും കാണിക്കാൻ പാടില്ല. അത് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് പോരുതേ. അവിടുന്ന് പിടിച്ചതേ ഇതിനകത്ത് 3-4 കിട്ടിയിട്ട് വരുന്നില്ല. ഇപ്പോൾ 4 മീനെ കിട്ടിയിട്ടുണ്ട്. ഇനിയും പിടിച്ചിട്ടേ വരലോ എന്നിട്ട് രണ്ടും ആടുന്ന് തോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ ചെയ്യാ. മാള് മതിമാള് പൂവമാള് എനിക്ക് വേണ്ടിക്ക് മീൻ മേടിച്ചരാ. രണ്ടും കണക്കാട്ടാ. വരുന്നില്ല രണ്ടും. ഇവിടുത്തെ പെണ്ണ് കാണാ. വരുന്നു വന്നിട്ട് അയ്യോ പാത്ത് ആക്റ്റീവ് ഓഫ് റോഡിങ്. ഒരാളെ കൈയൊക്കെ ചുവന്നല്ല. ഇതാണ് ഗൈസ് ഓഫ് റോഡ് പോയി കഴിഞ്ഞാൽ പ്രശ്നം. കൈയൊക്കെ നോക്കി. என்ன വാട്ട്സ് യുവർ എക്സ്പീരിയൻസ് അവർ ഓഫ് റോഡ്? ഇവളെന്നോട് ചോദിക്കുക അതിന്റെ ടയറൊന്നും നോക്കിയാൽ തേഞ്ഞു പോയെന്ന് എനിക്കൊരു ഡൗട്ട് വൈദിക്കൊണ്ടിരിക്കുന്നത്. 4 കിലോമീറ്റർ ഓഫ് റോഡ്. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഒരു ധാബ കയറിയിട്ടുണ്ട് കേട്ടോ. ഹിന്ദുസ്ഥാൻ പഞ്ചാബി ധാബ. അപ്പോൾ നമ്മൾ ഫുഡ് അന്വേഷിച്ച് വന്ന് ലാസ്റ്റ് നമുക്ക് ഒരു ധാബ കിട്ടി. ഹിന്ദുസ്ഥാൻ പഞ്ചാബി ധാബ എന്ന് പറയുന്നൊരു ധാബ കിട്ടി. ഇവിടെ കയറുമ്പോൾ ഫുഡെല്ലാം ഉണ്ട്. ഇവിടെ നമ്മൾ നോക്കിയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് നാനുണ്ട്, റൊട്ടി ഉണ്ട്. ഞാൻ സാധാ റൈസ് എന്ന് പറഞ്ഞു. അപ്പോൾ റൈസ് കഴിക്കാന്ന് വെച്ചിട്ട് റൈസ് പറഞ്ഞു ചോദിച്ചു ചിക്കൻ റൈസ് ആണോ അല്ലെങ്കിൽ എഗ് റൈസ് ആണോ എന്ന് ചോദിച്ചു. എനിക്ക് ഒന്ന് ഫ്രൈഡ് റൈസ് പോലത്തെ തന്നു. അപ്പോൾ ഞാനത് ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ റൊട്ടി പറഞ്ഞു. ഇവിടെ നാന് പറഞ്ഞു. ഇവർ രണ്ടുപേരും ചിക്കൻ റൈസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സംഭവം എനിക്കറിയില്ല. അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ എന്തായാലും റൊട്ടിയും ചിക്കനും പറഞ്ഞിട്ടുണ്ട്. ഫുഡ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് എഗ് റൈസ്, ഇത് ചിക്കൻ റൈസ്. നമ്മുടെ റൊട്ടിയും നാനും ചിക്കനും വരാനുണ്ട് കേട്ടോ. അതുകൂടി വന്നിട്ട് നമുക്ക് കാണാം. എൻ്റെ റൊട്ടിയും ചിക്കനും വന്നു കേട്ടോ. ചിക്കൻ കുഴപ്പമില്ല, നല്ല രസമുണ്ട്. റൊട്ടിയും കുഴപ്പമില്ല. അതുകൊണ്ട് ചിക്കൻ റൈസ് വലിയ സുഖമില്ല. എഗ് റൈസ് കുഴപ്പമില്ല അല്ലേ, നല്ല ഇറക്കാം. ഇവിടെ മാത്രം വന്നില്ല. എപ്പോൾ നോക്കിയാൽ എനിക്ക് ഓർഡർ ചെയ്യുന്നത് എപ്പോൾ നമ്മൾ ഇങ്ങനെ ഡിലേ. ഇവർക്ക് ഇവിടെ പോയിട്ട് ഓർഡർ ചെയ്താൽ ഡിലേ ആയിരിക്കും. ഞാൻ നിർത്തി കേട്ടോ. ഞാൻ 2 റൊട്ടിയും ഒരു നാനിൻ്റെ പകുതിയും കഴിച്ച്. ഇവള് ആകെ കഴിച്ചത് ഒരു നാനിൻ്റെ പകുതിയും കുറച്ച് റൈസും അല്ലേ. ദേ 2 നാൻ ഓർഡർ ചെയ്തിട്ട് ഒരു നാൻ അങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവ 2 ഫിനിഷ് ചെയ്ത്. നമ്മളെല്ലാവരും ഇവിടെ ക്വാണ്ടിറ്റി ജാസ്തി എടുക്കല്ലേ. അതെ ഇതാണ് ഒരു ധാബ, ഹിന്ദുസ്ഥാൻ പഞ്ചാബി ധാബ. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ച് ഇവിടുന്ന് ഇറങ്ങി നമ്മൾ. ഇവളിപ്പം ബസ് കയറ്റി വിടണം.
ഗൈസ് അവിടുന്ന് പിടിച്ച മീനിനൊക്കെ ഇതാ ഇവിടെ ഒരു കുളത്തിൽ വിട്ടു കേട്ടോ. അത് കുറേ എണ്ണം അതിൻ്റെ ചത്തുപോയി. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ചത്തുപോന്ന്. ലാസ്റ്റ് ഇവിടെ ചെറിയൊരു കുളം പോലെ ഉണ്ട്. അപ്പോൾ നേരെ അതിനകത്ത് കൊണ്ടിട്ടിട്ടുണ്ട് ഇവർ. അപ്പം ഇതാണ് നമ്മൾ ഫുഡ് കഴിച്ച സ്ഥലം. ഫുഡ് കഴിച്ച സ്ഥലത്തുനിന്ന് തൊട്ടിപ്പുറത്തായിട്ട് ഇങ്ങനെ ചെറിയൊരു കുളം പോലെ ഉണ്ട്. വെള്ളം കെട്ടിയിരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ വിട്ടേക്കോ. എവിടെ മീനെവിടെ? മീന് എല്ലാം സത്തിച്ചല്ല, ഞാൻ സ്വന്നല്ല ഇങ്ങോട്ട് അപ്പോഴേ. നല്ല ഫുഡ് ഒന്നും കുഴപ്പമില്ല. ഫുഡ് എങ്ങനെയുണ്ട്? ഇത്രേ ഉള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഫുഡ് നല്ല ഇറക്കാ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് അല്ലേ? അപ്പോ നമ്മൾ ഡയറക്റ്റ് ഇവിടുന്ന് ബാംഗ്ലൂർ കുടിക്കുവാണ്. ഇവിടെ ബസ് കയറ്റി വരണം ഫസ്റ്റ്. അപ്പൊ ഗൈസ് നമ്മള് ഇവർക്ക് സൗണ്ടൊക്കെ പോയിട്ടോ. ഇവർക്ക് വീനോ ഒരു ഗിഫ്റ്റായിട്ട് ഒരു സാധനം കൊടുത്ത ബൊമ്മ. അതിൻ്റെ കാണുന്നില്ല. ഇതെവിടെയുണ്ട് കുഞ്ഞുതല. അപ്പോൾ നമ്മൾ തിരിച്ചേ പറ്റി. സമയം വന്നിട്ട് 9 മണിയായി സമയം. നമ്മളൊരു 7 മണി 6:30 ആകുമ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇവിടുന്ന് നേരെ ഒരു ഫിഷ് ടാങ്ക് എടുത്തിട്ട് നേരെ വിനോട് വീട്ടിൽ പോയി. അപ്പോൾ അത് അവൾക്ക് കൊടുത്ത് അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് അവിടുന്ന് ഈ സാധനം എടുത്തിട്ട് തിരിച്ച് നോക്കും. നല്ല കട്ട ബ്ലോക്ക്, ഞായറാഴ്ചത്തെ ബ്ലോക്ക്. അപ്പോൾ അങ്ങനെ കറക്റ്റ് 9 മണി. വീട്ടിലൊന്ന് കയറുന്നേ ഉള്ളൂ. ഞാനൊന്ന് കുളിക്കണം, എന്നിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ എല്ലാവരും വീഡിയോ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുടർന്നും ഇതേപോലത്തെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്, ട്രാവലിംഗ് വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിർബന്ധമായിട്ടും രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഇല്ല എന്ന അഭിപ്രായം പറയാം. നിങ്ങൾ അത് എന്തായാലും രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ബൈ.